സൗത്ത് ആഫ്രിക്കയുമായുള്ള ടി ട്വന്റി പരമ്പരയിലെ ആദ്യ മത്സരം തോറ്റതിനു പിന്നാലെ ഹർദിക് പാണ്ഡ്യയ്ക്ക് നേരെ ഉയർന്നു വന്നത് വൻ വിവാദങ്ങളായിരുന്നു. മത്സരത്തിന്റെ അവസാന ഓവറിലെ അഞ്ചാമത്തെ പന്തിൽ നോൺ സ്ട്രൈക്ക് നിന്ന ദിനേശ് കാർത്തിക്കിന് ഹർദിക് പാണ്ഡ്യ സ്ട്രൈക്ക് നൽകാത്തതിനെ ചൊല്ലിയായിരുന്നു വിവാദം. ഇതിനെതിരെ പലരും രംഗത്ത് വന്നിരുന്നു. എന്നാൽ സ്ട്രൈക്ക് നിഷേധിച്ച പേരിൽ വിവാദങ്ങൾക്കിരയായത് ഹർദിക് പാണ്ഡ്യ മാത്രമല്ല, ദിനേശ് കാർത്തിക് അടക്കം പലരും ഇക്കാര്യം മുൻപ് ചെയ്തിട്ടുണ്ട്. ഇത്തരത്തിൽ സ്ട്രൈക്ക് കൈമാറാതെ വൻ വിവാദങ്ങൾക്കിരയായ മൂന്ന് താരങ്ങളെ ഈ വീഡിയോയിലൂടെ പരിചയപ്പെടാം. ദിനേശ് കാർത്തിക്. ഫിനിഷറായി തിളങ്ങാൻ കഴിവുള്ള താരമാണ് ദിനേശ് കാർത്തിക്. 2019 ന്യൂസിലാൻഡുമായുള്ള ടി ട്വന്റി പരമ്പരയിൽ ഇന്ത്യക്ക് ജയിക്കാൻ വേണ്ടത് 6 പന്തിൽ 16 റൺസ് ആയിരുന്നു. ആദ്യ 2 പന്തിൽ കാർത്തിക് നേടിയത് 2 റൺസ് മാത്രമായിരുന്നു. എന്നാൽ മറുവശത്തുണ്ടായിരുന്ന കൃണാൽ പാണ്ഡ്യ 12 പന്തിൽ 25 റൺസ് നേടിയിരുന്നു. കളിയുടെ അവസാന ഓവറിലെ 3-ാമത്തെ പന്തിൽ ഒരു സിംഗിൾ എടുക്കാൻ അവസരമുണ്ടായിട്ടും കാർത്തിക് കൃണാലിന് സ്ട്രൈക്ക് നൽകിയിരുന്നില്ല. ഈ കളിയിൽ ഇന്ത്യ 4 റൺസിന് പരാജയപ്പെട്ടതോടുകൂടി സ്ട്രൈക്ക് നൽകാത്തതിന്റെ പേരിൽ താരം നേരിട്ടത് വലിയ വിവാദങ്ങളായിരുന്നു. MS ധോണി. മുൻ ഇന്ത്യൻ നായകനും ഇതിഹാസ ഫിനിഷറുമായ MS ധോണിയെ കുറിച്ച് അറിയാത്തവർ ആരുമില്ല. നിരവധി റെക്കോർഡുകൾ താരത്തിന്റെ പേരിലുണ്ടെങ്കിലും ഒരു തവണ സ്ട്രൈക്ക് കൈമാറാത്തതിന്റെ പേരിൽ താരത്തിനും ഒരു വലിയ വിമർശനം ഏറ്റുവാങ്ങേണ്ടി വന്നിരുന്നു. 2014 ഇംഗ്ലണ്ടുമായി നടന്ന T20 മത്സരത്തിൽ ഇന്ത്യക്ക് ജയിക്കാൻ വേണ്ടത് 2 പന്തിൽ 5 റൺസായിരുന്നു. സിംഗിൾ എടുക്കാൻ അവസരം ലഭിച്ചിട്ടും അമ്പാട്ടി റായിഡുവിന് സ്ട്രൈക്ക് കൈമാറാൻ ധോണി തയ്യാറായില്ല. പിന്നീട് അവസാന പന്തിൽ ഇന്ത്യക്ക് ജയിക്കാൻ 5 റൺ വേണമായിരുന്നു. ആ പന്തിൽ ധോണിക്ക് കൃത്യമായി സ്ട്രൈക്ക് ചെയ്യാൻ പറ്റാതെ 2 റൺസ് മാത്രം നേടിക്കൊണ്ട് ഇന്ത്യക്ക് 3 റൺസിന്റെ തോൽവി ഏറ്റുവാങ്ങേണ്ടി വരികയായിരുന്നു. അതോടെ വലിയ വിവാദത്തിനാണ് ധോണി ഇരയായത്. സഞ്ജു സാംസൺ. 2021 IPLൽ രാജസ്ഥാനും പഞ്ചാബും തമ്മിൽ ഏറ്റുമുട്ടിയ മത്സരത്തിൽ രാജസ്ഥാന് ജയിക്കാൻ വേണ്ടത് അവസാന 2 പന്തിൽ 5 റൺസായിരുന്നു. സിംഗിൾ എടുക്കാൻ അവസരമുണ്ടായിരുന്നിട്ടും അന്ന് മറുവശത്തുണ്ടായിരുന്ന ക്രിസ് മോറിസിന് സ്ട്രൈക്ക് കൈമാറാൻ സഞ്ജു തയ്യാറായിരുന്നില്ല. ഒരു സിക്സറിലൂടെ അവസാന പന്തിൽ ടീമിന് വിജയം സമ്മാനിക്കാൻ സാധിക്കുമെന്ന് സഞ്ജു കരുതി. എന്നാൽ അവസാന പന്തിൽ താരം പുറത്തായതോടെ 4 റൺസിന്റെ തോൽവിയാണ് രാജസ്ഥാന് ഏറ്റുവാങ്ങേണ്ടി വന്നത്. ഇതോടെ സഞ്ജു വന്ന് വലിയ വിമർശനത്തിനാണ് ഇരയായത്. ഒരുപക്ഷെ അന്ന് ക്രിസ് മോറിസ് നല്ല ഫോമിലല്ലാത്തതുകൊണ്ടായിരിക്കാം സഞ്ജു സ്ട്രൈക്ക് കൈമാറാതെ നിന്നത്.